കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനുള്ള ഒരു പാനീയമാണ്. ഈ പാനീയം ഒരു 2 ദിവസം കുടിക്കുമ്പോൾ തന്നെ ജലദോഷം, തലവേദന, ഈ ഭക്ഷണത്തോട് രുചിയില്ലായ്മ ഇതൊക്കെ പെട്ടെന്ന് മാറി നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒന്നാണ്. ആയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം എന്നിവ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് റോസ്റ്റായി പോകരുത്, അതുപോലെ കരിഞ്ഞും പോകരുത്, അപ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. അതിനുശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു 3-4 കറുകപ്പട്ട ഇതിലേക്ക് ചെറുതായി നുറുക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 4 ഏലക്ക, ഒരു 10 ഗ്രാമ്പു, ഒരു 10-15 കുരുമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് ഇളക്കിയാൽ മതിയാവും. ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കരിഞ്ജീരകം കരിയാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കരിഞ്ജീരകം ഇട്ട് നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലിട്ട് ഇത് പൊടിച്ച് വയ്ക്കാം. ഇത് ഒരു ചെറിയ പൊടിച്ചതിന് ശേഷം നമുക്കിതൊരു അടപ്പുള്ളൊരു ജാറിലാക്കി മാറ്റാം. ഇത്രയും നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതൊരു 7 ദിവസത്തേക്ക് ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് 1 ഗ്ലാസ് വെള്ളം ചൂടാക്കണം. ഇത് വറ്റിച്ച് 1/2 ഗ്ലാസ് ആക്കി എടുക്കണം. ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരമുറി മഞ്ഞളും അരമുറി ഇഞ്ചിയും ചതച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഫ്രഷ് ഉള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഫ്രഷ് ആഡ് ചെയ്തു. ഇപ്പം നമുക്ക് ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മുമ്പ് പൊടിച്ച് വെച്ചിരുന്ന പൊടി 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായി വറ്റിച്ചെടുക്കാം. 1 ഗ്ലാസ് എന്നുള്ള വെള്ളം നമുക്ക് 1/2 ഗ്ലാസ്സായി മാറണം. ഈ സമയത്ത് നമുക്കൊരു 10 തുളസിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് 1 സ്പൂൺ 1-2 സ്പൂൺ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി നമുക്ക് ഒരു കണ്ടെയ്നറിലാക്കി അടച്ച് സൂക്ഷിക്കാം. ഈ പൊടി നമുക്കൊരു 7 ദിവസത്തേക്ക് വരും. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. നമുക്കൊരു അരമുറി നാരങ്ങ ഇതിലേക്ക് ആവശ്യമുണ്ട്. അത് കുരുവില്ലാണ്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി ഇത് കുടിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും കുടിച്ചാൽ അത്രയും നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.